ഞാൻ ആക്ച്വലി എഡിറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ മാക്ബുക്ക് പ്രോയിലാണ്. മാക്ബുക്ക് പ്രോ വേറെ ഒന്നുമല്ല, അത് ഉപയോഗിക്കാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം ഗ്രാഫിക്സിനൊക്കെ ഒരുപാട് ഈ സാധനം സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷെ കുറെ നാളായിട്ട് ഈ സാധനം കംപ്ലൈന്റ് ആയത് കാരണം 3-4 വർഷം ഞാൻ ഈ സാധനം വാങ്ങിച്ചിട്ട് അതിനാണെങ്കിൽ റെസ്റ്റ് കൊടുക്കാറില്ല, എപ്പോഴും ഇത് തന്നെയാണ് എന്റെ വർക്ക്. അങ്ങനെ ഞാൻ കുറെ നാളിങ്ങനെ വർക്ക് ചെയ്ത് വന്നപ്പോൾ ഈ സാധനത്തിന്റെ ബാറ്ററി പോയി. ബാറ്ററി മാത്രമല്ല, ഇതിന്റെ ഫാൻ ഉണ്ട്, ഈ എപ്പോഴും വർക്ക് ചെയ്ത് ചൂട് കൊണ്ടൊക്കെയാണെന്നുള്ളത് ഇതിന്റെ ഫാനും പോയി. ഉണ്ടോ, ഇതാണ് നമ്മുടെ സാധനം. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ എന്റെ ലാപ്ടോപ്പ് കംപ്ലൈന്റ് ലാപ്ടോപ്പ് ശരിയാക്കാനായിട്ട് പോയ സമയത്ത് അവർ പറഞ്ഞു ഇതിന്റെ ഫാൻ പോയിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ ഒരു പ്രൊസസറിന്റെ അവിടെ വരുന്ന ഒരു ഫാൻ, പിന്നെ ഒരു എന്തൊക്കെയോ 2 സ്പീക്കർ പോയിരിക്കുകയാണ്. അറൗണ്ട് 13,000 രൂപയാവും ഇത് മൊത്തം മാറ്റി വരുമ്പോൾ. ഓക്കെ, എന്തോ ആട്ടെ, 13,000 രൂപ ഞാൻ കൊടുത്ത് ഇത് ശരിയാക്കാനായിട്ട് ഞാൻ ആദ്യം വേറെ 1-2 ആപ്പിളിന്റെ ഓതറൈസ്ഡ് സർവീസ് സെന്ററിലാണ് പോയത്. അവിടെ ചെന്നപ്പോഴൊന്നും അവന്മാരുടെയൊക്കെ ഒരു സ്വഭാവത്തിലൊന്നും എനിക്ക് വലിയൊരു തൃപ്തി തോന്നിയില്ല. ഞാൻ അങ്ങനെ നമ്മുടെ കടവന്ത്ര എന്ന് പറഞ്ഞാൽ വൈറ്റ്ലയിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. കടവന്ത്രയിൽ F1 എന്ന് പറയുന്ന ഈ ആപ്പിളിന്റെ ഓതറൈസ്ഡ് സർവീസ് സ്റ്റേഷനിൽ പോയി. അവിടെ ചെന്ന് ഞാൻ ഈ സാധനം കൊടുത്തു. അവരും പറഞ്ഞു 13,000 രൂപയാവും എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ആ സാധനം മുളച്ച് കൊടുത്തു പോരുകയാണുണ്ടായത്. അപ്പൊ ഞാൻ അവിടുത്തെ ആളോട് പറഞ്ഞു, ചേട്ടാ, ജിബേഷ് എന്നാണ് അയാളുടെ പേര് കേട്ടോ. ഞാൻ അയാളോട് പറഞ്ഞു, ചേട്ടാ, നമ്മൾ വീഡിയോ എഡിറ്റിംഗ് ചെയ്യുന്ന ഒരാളാണ്, അപ്പൊ നമുക്കിതില്ലാതെ നടക്കില്ല. അപ്പൊ ഞാൻ ഈ സാധനം കൊണ്ടുപോക്കോട്ടെ, നിങ്ങൾ എന്നെ വിളിച്ചാൽ മതിയല്ലോ, ഞാനപ്പോ ഈ സാധനം ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു. ഞാനത് കൊടുക്കുകയും ചെയ്യും, ആളെ സമ്മതിക്കുകയും ചെയ്യും കേട്ടോ, നിങ്ങൾ കൊണ്ടുപോക്കോ, ഞാൻ വിളിച്ചോളാന്ന് പറയുകയും ചെയ്തു. മുമ്പ് നമ്മുടെ യൂട്യൂബ് ഒന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് നമ്മളൊന്നും അറിയില്ല. ഓക്കെ, എന്തോട്ടെ. അപ്പൊ ഞാൻ അങ്ങനെ പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഇയാള് എന്നെ വിളിച്ചു പറഞ്ഞത് സാധനം വന്നിട്ടുണ്ട്, നിങ്ങൾ വന്ന് മാറ്റിക്കോ എന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, ഞാൻ അങ്ങനെ ചെന്ന് മാറ്റി. എനിക്ക് സാധനം കിട്ടി. അത്യാവശ്യം അവർ കമ്പനി സാധനം തന്നെ ഒറിജിനൽ ആളോട്ട്, നമ്മൾ അതിലൊന്നും കൺഫ്യൂഷൻ ഒന്നും ഇല്ല, കിട്ടും, സാധനം കിട്ടി. അപ്പൊ കുറെ നാളായിട്ട് ലാപ്ടോപ്പിന് വേറെ ഒരു ബേസിക് പ്രശ്നമുണ്ട്. വേറെ പ്രശ്നം എന്ന് പറഞ്ഞാല് ഇതിന്റെ മോണിറ്റർ ഉണ്ടല്ലോ, ഇതിന്റെ മോണിറ്ററിൽ ഈ സൈഡിലൊക്കെ ഇങ്ങനെ, നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, സൈഡിൽ ഇങ്ങനെ പെരുപെരുപരാ പോലെ ഇങ്ങനെ ഈ സാധനം പൊട്ടിപ്പോവായിരുന്നു. അപ്പൊ അത് ഞാൻ ഇന്റർനെറ്റിലൊക്കെ വായിച്ചപ്പോ എനിക്ക് മനസ്സിലായത് കമ്പനി കംപ്ലൈന്റ് ആണ്. പക്ഷെ ഒരു പർട്ടിക്കുലർ സമയത്ത് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ റീപ്ലേസ് തരും എന്നൊക്കെ പറഞ്ഞ് 3-4 സ്ഥലത്ത് ഞാൻ ചെന്നപ്പോൾ അവരൊന്നും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ പാട്ടിന് പോകുന്നൊക്കെ പറഞ്ഞ്. ഞാനപ്പോ ഇത് പോട്ടെ, ഇനി എന്തായാലും ഡിസ്പ്ലേക്ക് വലിയ കുഴപ്പമില്ലേ, സൈഡ് മാത്രമല്ല പൊട്ടിപ്പോകുന്നത്, അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ഈ ജിബേഷ് ഇത് മാറ്റണമെങ്കിൽ എത്ര രൂപയാന്ന് പറഞ്ഞു. അപ്പൊ അയാള് ജിബേഷിനോട് പറഞ്ഞു, നോക്ക്, നിങ്ങളൊന്നും ഇവിടെ ഇരിക്കും, ഞാൻ എന്തായാലും നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞു. ജിബേഷ് പറഞ്ഞു, ഞാനൊരു പണി ചെയ്യാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ സാധനം ഒന്ന് ആപ്പിളിനോട് പറയാം, ആപ്പിളിനോട് അല്ലെങ്കിൽ ഇവരുടെ കമ്പനി എന്തോ എനിക്കറിയില്ല, പറഞ്ഞിട്ടൊന്ന് ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി മാറ്റി തരാൻ പറ്റുമോ എന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. എന്റെ പൊന്നമ്മേ, എന്റെ ഭാഗ്യം, എനിക്ക് ഈ സാധനം അവർ ആ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി മാറ്റി തന്നു. ഞാൻ അന്വേഷിച്ചപ്പോഴും 33,000 രൂപയാണ് ഈ ഒരു ഡിസ്പ്ലേ, അതായത് ഈ ഡിസ്പ്ലേ മൊത്തമാണ് അവർ റീപ്ലേസ് ചെയ്ത് തന്നത്. അത് അങ്ങനെ മാറ്റി തന്നപ്പോ പടച്ചോനെ, രക്ഷപ്പെട്ടോ. ഒന്നാമത്തെ കാര്യം, നമ്മൾ പിള്ളേരെ നോക്കുന്ന പോലെ ഈ സാധനത്തിന് നോക്കണം, താഴെ വീഴാറില്ല, ദിവസവും തുടക്കും, എല്ലാ സാധനങ്ങളും ചെയ്തിട്ടാണ് ഈ സാധനത്തിന് നോക്കുന്നത്. ഭയങ്കര സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞു, നടക്കൂലേ, നിങ്ങൾ വെറുതെ ഒന്നുമല്ലേ പറഞ്ഞു. ഇല്ല, നടക്കും, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ അകത്ത് 2 കാര്യങ്ങളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒന്നാമത്തെ കാര്യം, ഈ F1ന്റെ കോൺടാക്ട് നമ്പറൊക്കെ എന്റെ അടുത്തുണ്ട് കേട്ടോ, അത് കടവന്ത്ര, ഞാൻ അതൊക്കെ എന്തായാലും എന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുകയും ചെയ്യാം. ഈ അവിടെ ചെന്നപ്പോഴും ഇവരുടെ പെരുമാറ്റം ഒരു രക്ഷയില്ല. കസ്റ്റമർ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വന്തം മക്കളോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർ പോലെ തന്നെയാണ്. ഞാൻ ഇതിക്ക് മുമ്പ് വേറെ ഒരു ഓതറൈസ്ഡ് സ്റ്റേഷനിൽ പോയി, ഞാൻ ഓതറൈസ്ഡ് സർവീസിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് ശരിയല്ല. അവരെന്നോട് ഇച്ചിരി യാളപ്പുറത്ത് കുറെ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്, എന്താ പറയാ, ഉടുപ്പൊക്കെ ഇട്ട് വന്നിരിക്കുക, ഓക്കെ സാർ വെൽക്കം, വെള്ളം കുടിക്കൂ എന്ന് പറഞ്ഞല്ല അവരൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇവരങ്ങനെയല്ല, സൂപ്പറായിട്ട് നമ്മുടെ കസ്റ്റമറിനെ എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് അവര് നല്ല പോലെ നമ്മൾ ട്രീറ്റ് ചെയ്ത്. ആക്ച്വലി ജിബേഷിന് ഒരു ആവശ്യമില്ല, ജിബേഷ് വേണമെങ്കിൽ പറയാം 33,000 രൂപയാണ്, ഇത് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ജിബേഷിന് വേണമെങ്കിൽ എന്നെ പറഞ്ഞുവിടാം. പക്ഷെ അങ്ങനെയല്ല, എന്നെ അവർ നല്ലതുപോലെ ട്രീറ്റ് ചെയ്താൽ വേറെ ഒന്നുമല്ല, എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. കാരണം 33,000 രൂപ കൊടുക്കാതെ എനിക്ക് ഈ സാധനം മാറി കിട്ടാന്ന് പറഞ്ഞാൽ എന്റെ അമ്മയെ ഭയങ്കര വലിയ കാര്യം. അങ്ങനെ എനിക്കത് മാറി കിട്ടി. ഞാൻ ഈ വീഡിയോ ഇടാനുള്ള മെയിൻ കാരണം, നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഇതുപോലെ എന്തെങ്കിലും ഐഫോണോ അല്ലെങ്കിൽ മാക്ബുക്കിന്റെ സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സർവീസ് സെന്ററിൽ കോൺടാക്ട് ചെയ്യുക. അതിന് നിങ്ങളെ സഹായിക്കുന്ന ആളുകൾ തന്നെയാണ് ഇവര്. ഡെഫിനറ്റ്ലി എന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇത്. നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒരുപക്ഷെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും നിങ്ങളത് പാസ് കൊടുക്കുക. അപ്പൊ വേറെ രസമുണ്ടായി. അപ്പൊ എന്റെ തൊട്ടടുത്ത് ഒരാളിരുന്ന് ഭയങ്കര ചിരി.
ഞാൻ ചോദിച്ചു എന്തായിട്ട് ഇരിക്കണം. അപ്പൊ അയാൾ പറഞ്ഞു ഞാൻ 3ാമത്തെ ഐഫോണും കൊണ്ടാണ് വരുന്നത്. അയാളുടെ വീട്ടിൽ എല്ലാവർക്കും ഐഫോണാണ്, ഇതിന്റെ എല്ലാത്തിന്റെ ബാറ്ററി റീപ്ലേസ് ചെയ്യണം. അതായത് അങ്ങനത്തെ പ്രോഗ്രാമുകൾ ഉണ്ടെന്ന് അയാൾ പറയണം. കാര്യം റീപ്ലേസ് ചെയ്ത് കൊടുക്കാനുള്ള പ്രോഗ്രാമുകൾ ആപ്പിൾ തന്നെ കൊടുക്കുന്നുണ്ട്. ഇവർക്ക് വേണമെന്ന് കസ്റ്റമറിനോട് മിണ്ടാതിരിക്കാൻ, നമ്മളൊന്നും അറിയുന്നില്ല. പക്ഷെ അവർ നല്ലതുപോലെ തന്നെയാണ് നമ്മളെയൊക്കെ ഡീൽ ചെയ്തത്. ഭയങ്കര വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എന്തെങ്കിലും സാധനം ഒരു നെറ്റോ ബോൾട്ടോ പോയെന്നും പറയുമാര് മൊത്തം മാറും. ഞാൻ ഇതേപോലെ തന്നെ എന്റെ ഒരു ഫോൺ, ഇതൊക്കെ മുമ്പ് ഒരു ആൻഡ്രോയിഡ് ഫോൺ എന്റെ അടുത്തുണ്ടായിരുന്നു. അത് ബാറ്ററി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ അടുത്ത് വന്നു. അവന്മാരെ അതിന്റെ പകുതി പൈസ എന്നോട് മേടിക്കാൻ നോക്കി. എന്നെ പറ്റിക്കാനൊന്നും പറ്റില്ല, അത് വേറെ കാര്യം. പകുതി പൈസ വേണമെന്നും പറയുന്നത് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇയാൾ അങ്ങനെയൊന്നും കേട്ടോ, വളരെ നല്ലൊരു പേഴ്സൺ. അതേപോലെ കസ്റ്റമറോട് വളരെ സ്നേഹത്തോടുകൂടി ബിഹേവ് ചെയ്യുന്ന മനുഷ്യൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അയാളെ വെച്ചൊരു വീഡിയോ തന്നെ ചെയ്യണമെന്ന് പ്ലാൻ. ഇയാൾ പറഞ്ഞ അതിന്റെ ആവശ്യമില്ല, ഞാനില്ല, അത് നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷന് എഗെയിൻസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യാലോ അല്ലെ, എനിക്ക് വീഡിയോ ചെയ്യുന്നതിന് കുഴപ്പമില്ല, എന്റെ പണി ഇത് തന്നെയാണല്ലോ. ഞാൻ നിങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിടും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. അപ്പൊ നിങ്ങൾ മറക്കണ്ട, F1 സർവീസ് സെന്റർ കടവന്ത്രയാണ്. കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ലാപ്ടോപ്പോ അല്ലെങ്കിൽ എന്താ പറയാ ഐഫോണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരതിന്റെ കംപ്ലൈന്റ്, ഇനി അത് അവരുടെ വാറണ്ടിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തി റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ അതെ, എന്റെ ഈ ഫോണിനൊരു കംപ്ലൈന്റ് ഉണ്ട്. ഈ 6X ആണ് എന്റെ ഈ ഫോൺ. ആക്ച്വലി ഇതിന് ബാറ്ററി കംപ്ലൈന്റ് ഉണ്ട്. അതും എന്തൊക്കെ പ്രോഗ്രാമിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് മൂപ്പരിത് റീപ്ലേസ് ചെയ്ത് തരാമെന്നും പറയും. എന്തായാലും ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. വളരെ സന്തോഷം ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയത്.